വെൽക്കം ബാക്ക് ടു മൈ ചാനൽ Ammuzztipzandtrickzz. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്താൻ പോവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആരാണല്ലേ? അപ്പോൾ ഞാൻ കാണിച്ചു തരട്ടെ അതാരാണെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷിറ്റ്സു ബ്രീഡിൽപ്പെട്ട പപ്പിയാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഒരു 50 days ആയിട്ടുണ്ട്. നമ്മളൊരു 40 daysലാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മേടിച്ചത് നമ്മുടെ JK മറൈൻ വണ്ടർ ട്രിവാൻഡ്രത്തുള്ള പെറ്റ് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ അവിടെ കൂടുതലും നമ്മുടെ ഈ മറൈൻ ഫിഷസ് ഒക്കെയാണ് കൂടുതലായിട്ടും അവർ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലത്തുള്ള പപ്പീസും നമ്മുടെ നല്ല ബേർഡ്സും ഗ്രേ പാരറ്റൊക്കെ അവിടെ കിട്ടും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കും. അപ്പോൾ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടേക്കാം, ഫോൺ നമ്പറും ഒക്കെ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഒന്ന് കയറി നോക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഇതിൻ്റെ പേരാണ് അമ്മിണിക്കുട്ടി കേട്ടോ. അമ്മിണിക്കുട്ടീനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ലവബിളാണ്. അപ്പം നമുക്കിങ്ങനെ സ്നേഹിച്ച് പപ്പീസിനെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല പറ്റിയ ബ്രീഡാണ് നമ്മുടെ ഷിറ്റ്സു. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പപ്പീസിനെ ഒന്നും മോശമാണെന്ന് പറയുകയല്ല, എന്നാലും കുറച്ചുകൂടി നല്ല സൈലൻറ്റ് ക്യാരക്ടറൊക്കെ ഉള്ള പപ്പിയാണ്. അധികം ബഹളവും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് വീട്ടിൽ നല്ല ക്വയറ്റായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രീഡാണ് നമ്മുടെ ഷിറ്റ്സു. അതുപോലെ തന്നെ കുറച്ച് സ്ഥലം മതി കേട്ടോ ഇവർക്ക് കിടക്കാനൊക്കെ. ഒരുപാട് സ്ഥല പരിമിതികളൊന്നും വേണ്ട. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര ലവബിളാണ്. ഞാൻ കണ്ടില്ല, എൻ്റെ അമ്മിക്കുട്ടി നല്ല ക്യൂട്ടിയാണ് പിന്നെ കാണാനായിട്ട്. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹെയർ കൊണ്ട് നമുക്കൊരു അലർജി ഒന്നും ഉണ്ടാകത്തില്ല. നോൺ അലർജിക് ടൈപ്പുള്ള പപ്പിയാണ് ഷിറ്റ്സു. അപ്പോൾ നിങ്ങൾക്കത് സംശയം ഉണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ തന്നെ അവർ പറയും നോൺ അലർജിക് ടൈപ്പുള്ള പപ്പിയാണ് ഷിറ്റ്സു. അത് തന്നെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് ആണ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ മറ്റു പപ്പീസിനെ അപേക്ഷിച്ച് നമ്മുടെ മറ്റു പപ്പീസൊക്കെ ആകുമ്പോൾ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ മുടിയൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഷിറ്റ്സുവിൻ്റെ ആണെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഹെയറൊക്കെ അങ്ങനെ കുറച്ചൊരു കട്ടിയുള്ള ഹെയറാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദേഹത്ത് കാറ്റത്തൊക്കെ പറന്ന് നമ്മുടെ ദേഹത്ത് പറ്റിപ്പിടിച്ചിരിക്കില്ല. അതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് എക്സ്പെൻസീവ് സൈഡിലാണ് കേട്ടോ നമ്മുടെ ഷിറ്റ്സു. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 25,000 തൊട്ട് 45,000 അത് ആ ഒരു റേറ്റിലാണ് വരുന്നത്. പിന്നെ എപ്പോഴും നമ്മുടെ ഈ പപ്പിയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് നമ്മുടെ റേറ്റ് വരുന്നത്. അപ്പം ഞാൻ ഈ അമ്മിണിക്കുട്ടീനെ മേടിക്കുന്നത് 30,000 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പിയല്ല, നോൺ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പീസ് ആണെങ്കിൽ ഒരു 38 തൊട്ട് 45 വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ക്വാളിറ്റി അനുസരിച്ചാണ്. 4 ലക്ഷം രൂപ വരെയൊക്കെ ഉണ്ട് കേട്ടോ ഷിറ്റ്സു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് സ്നേഹിച്ച് വളർത്താൻ പറ്റിയ ഒരു അടിപൊളി പപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു ഒരു ഷിറ്റ്സുനെ മേടിക്കണം. ഇങ്ങനെ എനിക്കൊരു 1 year ആയിട്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ ഷിറ്റ്സുനെ മേടിക്കണം. അപ്പോൾ നമുക്ക് നല്ല സ്നേഹിച്ച് വളർത്താനും. അപ്പോൾ പിന്നെ ഈ അലർജിയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും പപ്പീസിനെ ചിലർക്കൊക്കെ. അപ്പോൾ ഈ അലർജിയൊക്കെ വരുമെന്ന് പേടിച്ചിട്ടാവും മിക്കവരും പപ്പീസിനെയൊക്കെ വളർത്താറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റിയ ഒരു അടിപൊളി പപ്പിയാണ് നമ്മുടെ അമ്മിണിക്കുട്ടിയില്ല ഷിറ്റ്സു ബ്രീഡിൽപ്പെട്ട പപ്പി. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ഇതിന് തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇത് വളരൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാ കാലാവസ്ഥയിലും ഇത് വളരും. പിന്നെ മറ്റു പപ്പീസിനെ അപേക്ഷിച്ച് ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഷിറ്റ്സു പപ്പിക്കുള്ളത്. പിന്നെ കണ്ടില്ലേ ഭയങ്കര ക്യൂട്ടിയാണ് എൻ്റെ അമ്മിണിക്കുട്ടി ഭയങ്കര ക്യൂട്ടിയാണ്. എനിക്ക് പിന്നെ അമ്മിക്കുട്ടീനെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ഇത്രയും കാശ് കൊടുത്തൊക്കെ മേടിക്കാൻ കാശില്ല. അപ്പോൾ അമ്മിണിക്കുട്ടീൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നല്ല എക്സ്പെൻസീവ് സൈഡാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മേടിക്കാൻ കാശില്ല. ഇതുമാതിരി ഇരിക്കുന്ന നല്ല ഹെയറൊക്കെ ഉള്ള ടൈപ്പ് പപ്പീനെ വേണമെങ്കിൽ വേറൊരു ബ്രീഡും കൂടെ ഉണ്ട്. അത് ലാസ അബ്സോ. അപ്പോൾ അതും ഇതുമാതിരി തന്നെയാണ്. അപ്പോൾ ഫേസിൽ കാലിൽ ഇച്ചിരി ഡിഫറൻസ് വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെ നല്ല ക്യൂട്ടിയാണ് അമ്മിണിക്കുട്ടീനെ പോലെ തന്നെ. അപ്പോൾ എൻ്റെ കയ്യിൽ ലാസയുണ്ട്, 3 ലാസയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മിണിക്കുട്ടീനെ മേടിക്കുന്നതിന് മുമ്പേ ലാസേനാണ് മേടിച്ചത്. അപ്പോൾ ലാസനെ മേടിക്കുന്ന സമയത്തേ ഉണ്ടായിരുന്നു കേട്ടോ അമ്മിണിക്കുട്ടീനെ, അതായത് ഷിറ്റ്സുനെ മേടിക്കണമെന്ന്. അപ്പോൾ അന്ന് പറ്റാത്ത ഇത്ര എക്സ്പെൻസീവ് സൈഡ് ആയതുകൊണ്ടാണ് അന്ന് മേടിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്നെപ്പോലെ ധൈര്യമുണ്ട്, പക്ഷേ ഇതുപോലത്തെ മേടിക്കാൻ കാശില്ല എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലാസനെ മേടിക്കാം. അതിൻ്റെ ലാസയുടെ പ്രൈസും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഒരു 10,000 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പിക്ക് ആണെങ്കിൽ ഒരു 80K ഒക്കെ ആവുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു 10,000 രൂപയ്ക്ക് ഇപ്പോൾ മേടിക്കാവുന്നതേ ഉള്ളൂ ലാസേനെ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ഭയങ്കര ക്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മുടെ ലാസേനെ പരിചയപ്പെടുത്തി തരാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് വരുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരുന്നതാണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.